മാന്യ പ്രേക്ഷകർക്ക് എന്റെ പ്രണാമം. ഞാൻ ഈ അടുത്ത കാലത്ത് യൂട്യൂബില് ഫാദർ ഉഴുന്നേലിനെ കുറിച്ച് പറയുകയുണ്ടായി. യേശു ക്രിസ്തു ഏകരക്ഷകൻ എന്ന് പറഞ്ഞിരും അവസാനം ബിഷപ്പുമാർക്കും മറ്റുള്ളവർക്കുമെല്ലാം സംഘികളായ RSSകാരായ ഹിന്ദുത്വവാദികളെന്ന് മുദ്രകുത്തി ആക്രോശിച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തികളുടെ അടുത്ത് എന്ന് തന്നെ ഈ ഫാദറിനെ രക്ഷിക്കാനായിട്ട് അപേക്ഷിക്കേണ്ടി വന്നു. കോൺഗ്രസ്സുകാരനായ ഇന്ത്യൻ പ്രസിഡന്റ് പ്രണാബ് മുഖർജിയുടെ മുമ്പിൽ അപേക്ഷിക്കേണ്ടി വന്നു. തനി RSSന്റെ പ്രചാരകനായ ശ്രീ നരേന്ദ്രമോദിയുടെ മുമ്പിൽ അപേക്ഷിക്കേണ്ടി വന്നു എന്നെല്ലാം ഞാൻ പറഞ്ഞു. അതുകൂടാതെ പിന്നീട് ഞാൻ ഒരു വേറൊരു യൂട്യൂബ് അപ്ലോഡിങ്ങിൽ വളരെ വ്യക്തമായിട്ട് ഒന്ന് സൂചിപ്പിക്കേണ്ടായി. ഹിന്ദുക്കളെ എതിർക്കാൻ CPM-കാരും യുക്തിവാദികളും നിരന്തരം ശ്രമിക്കുന്നു. അവരുടെ എല്ലാവരുടെയും ധാരണ എല്ലാ ഹിന്ദുക്കളും സംഘികളും RSSകാരുമാണ് എന്ന് ധരിച്ചിട്ടാണ് ഹിന്ദുക്കളെ എതിർക്കുന്നത് എന്ന് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ യൂട്യൂബ് നിരന്തരം കേൾക്കുകയും വിലയിരുത്തുകയും ക്രിട്ടിക്കലായിട്ട് അഭിപ്രായം പറയുകയും ചെയ്യുന്നൊരു ജോൺ AI എന്ന വ്യക്തിയുണ്ട്. വളരെ നല്ല രീതിയിൽ ക്രിട്ടിക്കലായിട്ട് പറയുന്ന വ്യക്തിയാണ് ജോൺ AI. അദ്ദേഹം മിനിഞ്ഞാന്ന് എഴുതുകയുണ്ടായി, എന്താ സംഘികൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിന് വേണ്ടി നിലനിൽക്കുന്നവരെന്ന് പറഞ്ഞാൽ RSSകാരെന്ന് പറഞ്ഞാൽ അത്ര മോശമാണോ? ഹിന്ദുക്കളെല്ലാം RSSകാരും സംഘികളുമാണെന്ന് വിചാരിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കാരും യുക്തിവാദികളും പുരോഗമനവാദികളും എതിർക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിനകത്തൊരു വ്യംഗ്യാർത്ഥമുണ്ട്. എല്ലാവരും ഒന്ന് RSSകാരോ സംഘികളോ ഹിന്ദുത്വവാദികളോ അല്ല. അതുകൊണ്ട് എല്ലാവരും അതാണെന്ന് വിചാരിച്ച് ഹിന്ദുക്കളെ എന്തിനായി എതിർക്കുന്നത് എന്ന് പറയുമ്പോൾ RSSകാരും സംഘികളും ഹിന്ദുത്വവാദികളും എന്തോ കുഴപ്പമുള്ളവരാണ് എന്നൊരു ധ്വനിയില്ലേ എന്ന അർത്ഥത്തിലാണെന്ന് തോന്നുന്നു ജോൺ AI കമന്റ് എഴുതിയത്. അപ്പൊ എനിക്ക് വളരെ അദ്ദേഹത്തിന്റെ ആ കമന്റിന്റെ അടിസ്ഥാനത്തിൽ, അത് യൂട്യൂബിലുണ്ട്, ആ കമന്റിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനൊരു എൻ്റെതായിട്ടുള്ള അഭിപ്രായം, മറുപടിയല്ല അഭിപ്രായം, സത്യമാണ്. ഈ ഭാരതത്തെ ഭാരതമാക്കി ഇന്ന് നിലനിർത്തുന്നുണ്ടെങ്കിൽ അത് RSSകാരാണ്. ഈ ഹൈന്ദവ ധർമ്മത്തെ സംരക്ഷിക്കുന്നത് RSSകാരാണ്. 950 വർഷം വിദേശത്തെ മുസ്ലിങ്ങളും വിദേശത്തെ ക്രിസ്ത്യാനികളും അടിച്ചു കയറി ഈ സംസ്കാരത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അതിനുശേഷം 1947 ശേഷം, ആഗസ്റ്റ് 15 ശേഷം ഒരു കുടുംബത്തിലെ വ്യക്തികൾ മതേതരത്വത്തിൻ്റെ പേരിൽ ഈ രാഷ്ട്രത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങളും ഈ സനാതനധർമ്മവും നശിപ്പിക്കാൻ അടിമുടി ശ്രമിച്ചിട്ടും അത് നടക്കാതെ പോയതിൻ്റെ പ്രധാന കാരണം ഇവിടെ RSSകാരുണ്ടായിരുന്നത് കൊണ്ടാണ്. ആരനുകൂലിച്ചാലും ആരെതിർത്താലും ജോൺ AI എന്ന വ്യക്തിയുടെ കമന്റ് അതിൻ്റെ ധന്യമായിട്ടുള്ള സന്ദേശം എടുത്തുകൊണ്ട് പറയുന്നു, ഇന്ന് ഭാരതത്തെ ഈ നിലയിൽ എത്തിക്കുന്നുണ്ടെങ്കിൽ 2.5 വർഷത്തെ ഭരണം കൊണ്ട് അല്ലെങ്കിൽ 2.5 വർഷത്തെ ഭരണം കൊണ്ട് കുറേയധികം ഭാരതത്തിന് വേണ്ടി ജീവിക്കാൻ തയ്യാറായിട്ടുള്ളൊരു ഒരു പ്രധാനമന്ത്രി ഒത്തിരി ആക്രോശങ്ങളും അതുപോലെ തന്നെ അവാർഡ് വാപസിയും പിന്നെ കന്നയ്യകുമാറും പിന്നെ വിമൂലയും അങ്ങനെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയും ഇവിടെ പശു ഇറച്ചിയും ബീഫും ഓരോന്നും പറഞ്ഞ് സകല പത്രമാധ്യമങ്ങളും സകല ബുദ്ധിജീവികളും സകല ഇടതുപക്ഷക്കാരും കോടയും കൈക്കൂലിയും ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വാങ്ങിച്ച ഈ രാഹുൽ ഗാന്ധി എന്ന മന്ദബുദ്ധിയുടെ കുടുംബത്തിൽ ജനിച്ചവർ ഈ നാടിനെ തകർത്തിട്ട് തരിപ്പണമാക്കിയിട്ടും അവരുടെ കൂടെ ഒത്തിരി കാലിത്തീറ്റയും അല്ലാത്തതിൻ്റെയും കമ്മീഷനും കൈക്കൂലിയും വാങ്ങിച്ചവരും എല്ലാം ഒരു ചേരിയിലും 12 വർഷം ഹിമാലയത്തിൽ തപസ് ചെയ്ത് RSSന്റെ ഫുൾ ടൈം പ്രചാരകനായി മാറി ജീവിതം മുഴുവനും രാഷ്ട്രത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരു RSSകാരനായ ശ്രീ നരേന്ദ്രമോദി ഇന്ന് ഭാരതത്തിന്റെ മുകളിൽ വന്നില്ലായിരുന്നു എങ്കിൽ ഉറപ്പിച്ച് ഭാരതം മറ്റൊരു ദിശയിലേക്ക് പോകുമായിരുന്നു. അസാധാരണമാം വിധത്തിൽ ക്രിസ്ത്യൻ മതപരിവർത്തനവും അസാധാരണമാം വിധത്തിൽ മുസ്ലിം ജനസംഖ്യകൾ പെരുകുന്നതും എല്ലാം വസ്തുതാപരമായിട്ട് സ്റ്റാറ്റിസ്റ്റിക്കലി ലഭ്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ 122 ക്രിസ്ത്യൻ രാജ്യങ്ങൾ 69 മുസ്ലിം രാജ്യങ്ങളുടെയും
പൂർണ്ണ സ്വാധീനത്തിൽ ഈ ഭാരതത്തെ അടിമുടി മാറ്റിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഒരു രാഷ്ട്രവും ഹിന്ദുവിൻ്റേത് എന്ന് പറഞ്ഞില്ല, ഹിന്ദു രാഷ്ട്രമെന്ന് പറഞ്ഞില്ല. 110 കോടി ഹിന്ദുവിൻ്റെ ആത്മാഭിമാനമായിട്ട് ഭാരതം നിലനിൽക്കുന്നു എങ്കിൽ വികൃതവും വക്രവുമായ മതേതരത്വത്തിലൂടെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വാരിക്കോരി വോട്ട് ബാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടും മുസ്ലിങ്ങൾക്ക് ഹജ്ജിനും ബാക്കി എല്ലാത്തിനും പൈസ വാരിക്കോറി കൊടുക്കുന്നു. അതേസമയത്ത് പമ്പയിൽ നിന്ന് എരുമേലിയിലേക്കും എരുമേലിയിൽ നിന്ന് പമ്പയിലേക്കും മറ്റേത് KSRT റൂട്ടിൽ ചാർജ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചാർജും, അമ്പലത്തിൽ തൊഴാൻ പോകുന്നത് പോലും ടാക്സ് ജസിയ പോലെ ഈടാക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റും, അതേപോലെ തന്നെ സൗകര്യങ്ങൾ എന്തെല്ലാം വാങ്ങിച്ചോ അതിൽ നിന്ന് പൈസ വാങ്ങിക്കുന്ന ഹിന്ദുവിനെ ഓവർ ടാക്സ് ചെയ്ത് ഹൈന്ദവ ധർമ്മത്തെ അവഹേളിച്ച് അപകീർത്തിപ്പെടുത്തി എന്തെല്ലാം തിന്മകൾ മുസ്ലിങ്ങൾ ചെയ്താലും അതിനെതിരെ യാതൊരു വിധത്തിലുള്ള നിയമ നടപടികളും എടുക്കാതെ, എന്തെല്ലാം ക്രിസ്ത്യാനികൾ ചെയ്താലും അതിനെതിരെ യാതൊരു നിയമ നടപടികളും എടുക്കാതെ ഹിന്ദു സ്വന്തം ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞാൽ പോലും അത് ഇവിടുത്തെ ബുദ്ധിജീവികളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ നിരീശ്വരവാദികളും ഇവിടുത്തെ ന്യൂനപക്ഷവും വോട്ട് ബാങ്ക് അല്ലെങ്കിൽ മതേതരത്വം അല്ലെങ്കിൽ പുരോഗമനവാദം എന്ന പേരിൽ ആക്രോശിച്ച് ഹിന്ദുവിനെ ഇല്ലാതെയാക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ സംഘി എന്നോ RSSകാരെന്നോ ഹിന്ദുത്വ അഭിമാനികളെന്നോ വാക്കുകൾ ഉപയോഗിച്ച് 3 വാക്കുകൾ ഉപയോഗിച്ച് എല്ലാ ഹിന്ദുക്കളും അതല്ല എന്ന് പറഞ്ഞത് ആ സംഘത്തോടും RSSനോടും വിശ്വ ഹിന്ദു പരിഷത്തിനോടും ഹിന്ദു ഐക്യവേദിയോടും അതുമായി ബന്ധപ്പെട്ട 64 പരിവാർ സംഘടനകളോട് ഏതെങ്കിലും വിധത്തിലുള്ള കുറവുള്ളവരാണ് നിങ്ങളെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനല്ല, മറിച്ച് ഒരു ധാരണയുടെ പുറത്ത് രാഷ്ട്രീയ പാർട്ടിയെ എതിർക്കുന്നത് പോലെ BJPയെ എതിർക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും രാഷ്ട്രീയ രീതിയിൽ രാജനൈതിക രീതിയിൽ പൊളിറ്റിക്കൽ രീതിയിൽ എതിർക്കുന്നത് സ്വാഭാവികമാണ്. ആ പൊളിറ്റിക്കൽ രീതിയിൽ എതിർക്കുന്നത് പോലെ ഹൈന്ദവ ധർമ്മവിശ്വാസത്തെയും അത് കൈകാര്യം ചെയ്യുന്നവരെയും എതിർത്തുകൊണ്ടിരിക്കുമ്പോൾ ആ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ പെട്ടവരാണെന്ന ധാരണയിൽ എതിർക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ആ വരി ഉപയോഗിച്ചത്. ജോൺ AIയുടെ ഈ ഒരു റിമൈൻഡർ ഒന്നിനെ പുനർ ചിന്തിപ്പിക്കാനും വാക്കുകൾ ഒന്നുകൂടി ചേർക്കാനും പ്രേരിപ്പിച്ചു. ഒരവസരം എനിക്ക് കിട്ടിയതാണ്. യഥാർത്ഥത്തിൽ അഭിമാനത്തോടുകൂടി ഭാരതത്തിലെ ഹൈന്ദവ ജനത ഇന്ന് കടപ്പെട്ടിരിക്കുന്ന RSSകാരോടും വിശ്വ ഹിന്ദു പരിഷത്തുകാരോടും ഹിന്ദു ഐക്യവേദിയോടും ആണെന്ന് മാത്രമല്ല ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലനെന്ന് ഇവിടുത്തെ കുറെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരും യുക്തിവാദികളും പുരോഗമനവാദികളും അല്ലാത്ത വ്യക്തികൾ പറഞ്ഞ ലോകത്തിലെ സാമ്പത്തിക വിദഗ്ധരും മറ്റെല്ലാവരും പറഞ്ഞ ആ ഉജ്ജ്വലനായ ശ്രീ നരേന്ദ്ര മോഡിയെ ഈ രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയായിട്ട് അവരോധിച്ചത് അതൊരു RSSകാര് തന്നെയാണ്, RSSന്റെ പ്രചാരകനാണ് അദ്ദേഹം എന്നും. അതുകൊണ്ട് ഭാരതം ഇന്ന് ആത്മാഭിമാനത്തോടുകൂടി ബോംബ് പൊട്ടലുകളില്ലാതെ കുറെയെല്ലാം അതിർത്തി ശക്തമായിട്ട് സംരക്ഷിക്കാൻ സാധിച്ചുകൊണ്ട് ഭാരതത്തിനകത്ത് നിയമവ്യവസ്ഥയെ കർശനമായിട്ട് നടപ്പാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള ഒരു ചങ്കൂറ്റം 70 വർഷം ഭരിച്ചവർക്കില്ലാതിരുന്നത് 2.5 വർഷം ഭരിച്ചവർക്ക് ഉണ്ടായി എന്നും 70 വർഷത്തെ രോഗം മാറ്റാൻ 2.5 വർഷത്തെ മരുന്ന് കൊടുക്കല് സ്വാഭാവികമാണെന്നും അർത്ഥശങ്കക്കിടമില്ലാത്ത വിധത്തിൽ പറഞ്ഞ് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അവർക്ക് എല്ലാവരെയും ഒരേപോലെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള അവസരമുണ്ടാക്കി. മുസ്ലിങ്ങൾക്ക് 7 യൂണിവേഴ്സിറ്റികളാണ് വരാൻ പോകുന്നതെന്ന് മിനിഞ്ഞാന്നത്തെ പത്രത്തിൽ കണ്ടപ്പോൾ ആർക്കെതിരെയാണ് എന്ന് പറഞ്ഞതും ശ്രീ നരേന്ദ്രമോദി നരഭോജിയാണോ അതല്ല ഈ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയാണോ എന്ന് പുനർവിചിന്തനം നടത്താൻ പറ്റിയ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളുടെ പരമ്പരയെ സൃഷ്ടിച്ച ആ സംഘികൾ എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന RSSകാരും ഹിന്ദു ധർമ്മബോധമുള്ളവരും വിശ്വ ഹിന്ദു പരിഷത്തുകാരും ഹിന്ദു ഐക്യവേദിയും എല്ലാം ധന്യമായ ഒരു യജ്ഞം. ഭാരതത്തിൻ്റെ സംസ്കാരം അതിൻ്റെ തിരി കെടാതെ അതിൻ്റെ തിരി കരിന്തിരി കത്താതെ നിലനിർത്തുന്നു. അഭിമാനത്തോടുകൂടി ആ സംഘടന ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ മുമ്പിൽ കണ്ട് കയ്യും കൂപ്പി തൊഴുതുകൊണ്ട് പറയുന്നു, ഇനിയും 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 ഈ രാഷ്ട്രത്തിൻ്റെ
പൈതൃകത്തിന്റെ സംരക്ഷണത്തിന് അവർക്കും ഉജ്ജ്വലരായ വ്യക്തികളുടെ ഉൽപാദനത്തിനും ക്രിയേഷനും ആ സംഘടനയുടെ വീക്ഷണം കൊണ്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.